അല്ലേ? അതെ. ഓക്കെ, പ്രജിത് സാറേ, എൻ്റെ പേര് രാജേഷ് എന്നാണ്. ഞാൻ വിളിക്കുന്നത് പാലക്കാട് നിന്നാണ്. അപ്പം ഇന്ന് നിങ്ങളുടെ ഒരു സോഷ്യൽ മീഡിയയിലൊരു ലെറ്റർ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. സുരേഷ് ഗോപിക്കോട്ട് ഒരു മുദ്രാ ലോൺ നിഷേധിച്ചു എന്നാരോപിച്ചുകൊണ്ടൊരു പ്രസ്താവനയെ കുറിച്ച് താങ്കൾ ഇറക്കിയത്. ഇതാരാ സംസാരിക്കുന്നത്? എൻ്റെ പേര് രാജേഷ്, പാലക്കാട് നിന്നാണ് വിളിക്കുന്നത്. ഈ നമ്പർ സേവ് ചെയ്ത് വെച്ചോളൂ. ഒരു അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്, ജസ്റ്റ് ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്, ഒരു സംശയം തോന്നിയപ്പോൾ ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ പ്രസ്താവന ഞാൻ വായിച്ചു. അപ്പോൾ ഫുള്ളായിട്ട് അത് വായിച്ചതിന് ശേഷമാണ് ഞാൻ വിളിക്കുന്നത്. ഇവിടെ അംബാനിക്കും അദാനിക്കും കൊടുത്ത ലോണുകളൊക്കെ എഴുതി തള്ളി എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാർ നിരന്തരം നിലവിളിച്ചുകൊണ്ട് നടന്നപ്പോൾ താങ്കളുടെ സംഘടനയോ ഇതിനു മുന്നേ ഇങ്ങനെ എന്തെങ്കിലും പ്രസ്താവന ഇറക്കിയിട്ടുണ്ടോ? അതോ ഇപ്പൊ മാത്രമാണോ ഇറക്കിയത്? ഒന്ന് അറിയാൻ വേണ്ടി മാത്രം വിളിച്ചതാ. അല്ല, അതിനെതിരെ നമ്മൾ പറയുന്നുണ്ടല്ലോ. ഉണ്ടോ അങ്ങനെ ഏതെങ്കിലും താങ്കളുടെ? അവർ പറഞ്ഞതിന്റെ പേരിലല്ല, അത്തരം ലോണുകൾക്ക് എഴുതി തള്ളാറുണ്ടാകുന്ന സാഹചര്യം അത് അതിന്റെ എന്താ പറയാ പ്രൊമോട്ടേഴ്സിനെതിരെ ക്രിമിനൽ നടപടികൾ എടുക്കണമെന്ന് നമ്മൾ എത്രയോ കാലങ്ങളെ ആവശ്യപ്പെടുന്ന ഗവൺമെന്റ്. ഇതിൽ എന്തെങ്കിലും അങ്ങനെ നേരത്തെ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കെതിരെ അങ്ങനെ എന്തെങ്കിലും? കാരണം നിരന്തരമായിട്ട് എല്ലാവരുടെയും പ്രസംഗിക്കുന്നതാണ് എഴുതി തള്ളി. എനിക്കറിയാം റൈറ്റ് ഓഫ് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള വിവരം എനിക്കുണ്ട്. ഞാനും അക്കൗണ്ട്സ് പഠിക്കണം. അപ്പോൾ എനിക്കത് മനസ്സിലാക്കാനുള്ളത്, നിങ്ങളുടെ ഏതെങ്കിലും പ്രസ്താവന എനിക്കിത് കാണാൻ കഴിയുമോ? നിങ്ങളുടെ ഏതെങ്കിലും വെബ് പേജിലോ? നേതാക്കൾക്കെതിരെ എങ്ങനെ പറയുമെന്നാണ് പറഞ്ഞത്. അല്ല, ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ സകലരും, പിണറായി വിജയൻ തൊട്ട് താഴെയുള്ള ലോക്കൽ സെക്രട്ടറി വരെ സകലരും അംബാനിയുടെ ലോൺ എഴുതി തള്ളി, ഇത് എഴുതി തള്ളി എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇപ്പൊ മുദ്രാ ലോൺ നിഷേധിച്ചു എന്ന് പറയുന്നത് നിരവധി ബാങ്കിൽ നടക്കുന്ന, ഞാനടക്കം നിരവധി തവണ ഫേസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ കൊടുക്കുന്നില്ല എന്ന് നിരവധി തവണ ഫേസ് ചെയ്ത് ഞാനടക്കം കൂടെ പോയിട്ട് പലതും സംസാരിച്ചിട്ടും മുന്നോട്ട് ഇറങ്ങി നടന്നത് ചെയ്യാറുള്ളതാണ് ഞാൻ വിളിക്കുന്നത്. അപ്പൊ ഞാൻ സാറിനോട് ചോദിക്കുന്നത്, സാറിപ്പോ സുരേഷ് ഗോപിയെ പോലെ വലിയൊരാള് പറഞ്ഞത് കൊണ്ടാണല്ലോ സാറിപ്പോ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത്, ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞത് അവിടെയുള്ള ട്രേഡ് യൂണിയൻ ആൾക്കാർ മാലിന്യങ്ങളാണെന്നുള്ള രീതിയിൽ ഭാഷ ഉപയോഗിച്ചിരുന്നു. അവരുടെ പ്രേരണയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഒരിക്കലും ട്രേഡ് യൂണിയൻ അങ്ങനെ ഒരു ജെന്യൂൻ കേസിൽ നമ്മൾ പറയാറില്ല. കാരണം യൂണിറ്റ് അങ്ങനെ വെച്ചാൽ നമ്മൾ ഈ കണക്കുകൾ നോക്കിയാൽ തന്നെ അറിയാം. അതിന് കേരളത്തില് സാമാന്യം നല്ല രീതിയിൽ മുദ്ര ലോൺ പോയ സ്ഥലമാണ് കേരളം. ചെറിയൊരു സ്റ്റേറ്റ് ആണെങ്കിൽ കൂടി 15,000 കോടി ഈ വർഷം നമ്മൾ ഫൈനാൻസ് ചെയ്തിട്ടുണ്ട് മുദ്ര ലോണിൽ. അത് കറക്റ്റ് പ്രോജക്ട്. ഇത് എന്താ വെച്ചാൽ പലർക്കും അങ്ങനെ ഒരു ധാരണയുണ്ട്, ഇത് വെറുതെ കിട്ടുന്ന ഒരു ലോണാണ്, അങ്ങനെ വരുന്ന കുറച്ച് പേരുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യാ? നിങ്ങൾ എന്താണ് പ്രോജക്ട്? ഞാനത് നിരവധി തവണ ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ് ഈ നിഷേധിക്കുന്ന കാര്യം. പല ബാങ്ക് മാനേജർമാരും ഇല്ല ഇപ്പൊ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ചുവിടുന്ന പതിവായിട്ട് നിരന്തരമുണ്ട്. ഞാൻ ബാങ്കിന്റെ പ്രൂഫ് അടക്കം ഞാൻ തരാം, അവരെ ഫോണിൽ റെക്കോർഡ് ചെയ്തതെല്ലാം ഞാൻ തരാം. അതിന് എൻ്റെ പ്രൂഫ് നിറയെ ഉണ്ട്. ഇനി അത് ഇല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം നാളെ എന്തായാലും ഞാൻ സുരേഷ് ഗോപിയെ ഞാൻ വിളിക്കും. ഇതിനെക്കുറിച്ച് ഞാൻ എൻ്റെ കയ്യിലുള്ള പ്രൂഫ് ബാങ്ക് മാനേജർമാർ നിഷേധിച്ച് മൊത്തം ഞാൻ എല്ലാം എടുത്ത് കൊടുക്കും. വേണമെങ്കിൽ ആളിപ്പോൾ കേസിന് പോട്ടെ. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത് താങ്കളോട്, താങ്കളുടെ വെബ് പേജിലോ ഫേസ്ബുക്കിലോ എവിടെയെങ്കിലും എന്നുണ്ടെങ്കിൽ എനിക്ക് ID കിട്ടിയാൽ കൊള്ളാമായിരുന്നു. അല്ലെങ്കിൽ സുരേഷ് ഗോപി വലിയ ആളായതുകൊണ്ടും പിണറായി വിജയൻ ഒരു വലിയ ആളല്ല എന്നുള്ള ചിന്ത താങ്കൾക്കുണ്ടോ? സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ചിന്ത പ്രശ്നത്തിന്റെ പ്രശ്നമല്ല. നമ്മൾ അദ്ദേഹത്തിന് ഒരു പ്രതിഷേധക്കുറിപ്പ് അയച്ചു, അത് നമ്മളെ മെമ്പേഴ്സിന് അയച്ചു കൊടുക്കുന്നല്ലാതെ. നിങ്ങൾ പ്രതിഷേധിച്ചു, ശരി, അത് നിങ്ങളുടെ അവകാശം. ഞാൻ എന്റെ പ്രതിഷേധമാണ് അറിയിക്കുന്നത്, എന്റെ പ്രതിഷേധം ഉണ്ടല്ലോ. അപ്പൊ ഞാനത് ചോദിക്കുന്നത്, ഞാൻ പ്രതിഷേധിക്കുന്നതിന് മുന്നേ, ഞാൻ നാളെ ഇത് പബ്ലിക്കായിട്ട് എഴുതാൻ പോവാണ്. അപ്പൊ എനിക്ക് അതിന് മുന്നേ പ്രതിഷേധിക്കുന്നതിന് മുന്നേ നിങ്ങളുടെ ഭാഗത്ത് ശരിയാണോ ചെയ്തതെന്നും കൂടി ഞാൻ അറിയണമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സകല നവകേരള സദസ്സിലടക്കം പല നിരവധി സദസ്സുകളിൽ അംബാനിയുടെ ലോൺ എഴുതി തള്ളി, അദാനിയുടെ ലോൺ എഴുതി തള്ളി എന്ന് പറഞ്ഞ നാഴിക്ക് 40 വട്ടം പറഞ്ഞു നടക്കുന്ന ഏതെങ്കിലും ഒരു നേതാക്കളെ കുറിച്ച് താങ്കളുടെ ഏതെങ്കിലും ഒരു പ്രസ്താവന എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ എന്നാണ് എന്റെ ചോദ്യം. ഞങ്ങൾ പറയേണ്ട കാര്യമല്ല, അത് IRS ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് താഴെയുള്ള എംപ്ലോയീസ് ചെയ്യുന്ന കാര്യമല്ല. അത് ടോപ്പ് മാനേജ്മെന്റിൽ ആ ലെവലിൽ പോകുന്ന സാധനങ്ങളാണ് അതൊക്കെ. അപ്പൊ ഈ നിങ്ങൾക്ക് താങ്കൾ എന്തായാലും ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആണല്ലോ, സംസ്ഥാനത്തിന്റെ സംഘടന ജനറൽ സെക്രട്ടറി ആണല്ലോ. അദാനിക്ക് അംബാനിക്ക് അങ്ങനെ റൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടോ ബാങ്ക്? പല ലോണുകളും അവർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട്
അല്ലല്ല, ഒരുപാട് എനിക്ക് ലോൺ അറിയേണ്ട ഈ രണ്ട് വ്യക്തികളുടെ താങ്കൾക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരു 2 എക്സാമ്പിൾ പറഞ്ഞാൽ. അവരുടെ ഫേംസിൻ്റെത് ഞാൻ കളക്ട് ചെയ്ത് തരാം. ഓക്കെ, എനിക്കൊന്ന് നമ്പർ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ വാട്സപ്പ് ഉണ്ട്, ഒന്ന് താങ്കൾ കിട്ടി അയച്ചു തരണം. പിന്നെ താങ്കളുടെ സ്റ്റേറ്റ്മെന്റിന്റെ ഒരു പ്രസ്താവനയുടെ ഒരു കോപ്പി ഏതെങ്കിലും എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഉപകാരമായി. താങ്കൾ ഇപ്പോൾ ഇതാവണമെന്നില്ല, അയക്കണമെന്നില്ല, ഞാനത് തപ്പി കണ്ടുപിടിച്ചോളാം, അത് പറഞ്ഞാൽ മതി. വെബ് പേജോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കെതിരെ. അതല്ല, ഇവിടെ ഇടത് സംഘടനകൾക്ക് ഒരു പ്രശ്നമുണ്ട്. അവർക്ക് ഈ പറയുന്ന പോലെ അതന്നെ രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് അറിയണം. രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ ഞങ്ങളത് പൊക്കിക്കോളാം. രാഷ്ട്രീയത്തിന്റെ വിഷയമൊന്നും ഇതിൽ വരുന്നില്ല. നമ്മുടെ കൂട്ടത്തില് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. കേരളം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വർഗീയതയും രാഷ്ട്രീയ തിമിരവും ബാധിച്ച സംസ്ഥാനമാണ്. അതല്ലെന്ന് ആരെന്തൊക്കെ പറഞ്ഞാലും ഇനി നമ്പർ 1 ആണെന്നും പ്രബുദ്ധമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആശുപത്രിയിൽ ഞാൻ സാറിനെ കൂട്ടിയിട്ട് പോവാം. ഇവിടുത്തെ ആരോഗ്യ രംഗം എങ്ങനെയാണ്, സർക്കാർ ഓഫീസിലെ കുത്തഴിഞ്ഞ് കിടക്കുന്ന എങ്ങനെയാണ്, ബാങ്കുകളുടെ പ്രവർത്തന രീതി എന്താണെന്ന് ഞാൻ വീഡിയോ അടക്കം എടുത്ത് ഞാൻ തരാം താങ്കൾക്ക്. ഞാനൊരു മനുഷ്യാവകാശ പ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഞാൻ അറിഞ്ഞ നല്ല കംപ്ലീറ്റ് പ്രൂഫോട് കൂടിയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഇടപാടാണോ അല്ലയോ? ഞാൻ എന്തായാലും നാളെ സുരേഷേട്ടനെ വിളിച്ചിട്ട് ഞാൻ ഈ മുദ്രാ ലോൺ നിഷേധിച്ച കംപ്ലീറ്റ് എൻ്റെ കയ്യിലുള്ള പ്രൂഫ് ഞാൻ കൊടുക്കുന്നുണ്ട്. എൻ്റെ കൂട്ടത്തിലുള്ള ആൾക്കാരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ അയച്ചു തരൂ, എല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ അങ്ങനെ ഒരു സ്ഥിതി പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് അറിയേണ്ടത്, ഇതിനെതിരെ നിങ്ങൾ എപ്പോഴെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഇത് നിരന്തരം പറഞ്ഞു കൊടുക്കുന്നതാണ്. അംബാനി അദാനി ആരോ ആയിക്കോട്ടെ, അവരെൻ്റെ അളിയനല്ല, പക്ഷേ ഈ രാഷ്ട്രത്തിൽ ഒരുപാട് ജോലി കൊടുക്കുന്ന ആൾക്കാരാണ്, ഈ കോർപ്പറേറ്റുകളാണ്. നമ്മൾ ഈ ബൂർഷകൾ എന്ന് പറയുന്നത് ഇന്ന് കമ്മ്യൂണിസ്റ്റ് മൊത്തം ബൂർഷകളാണ്. പാർട്ടിയിലുള്ള മൊത്തം ബൂർഷകളേ ഉള്ളൂ. കോടീശ്വരനല്ലാത്ത ഒരു നേതാവും ഇന്ന് ഇല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. അപ്പൊ അതുകൊണ്ട് അവർ ഈ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഈ കുത്തക മുതലാളിത്തം എന്നൊക്കെ പറഞ്ഞ പഴയ പിന്തിരിപ്പൻ ഡയലോഗ്, ആ ഒരു സ്വഭാവം അതല്ല. ഞാൻ പറയട്ടെ സാറേ, ഇങ്ങനെ നിരന്തരം യുവാക്കളെ ജോലി നിഷേധിച്ച് ഇവിടുന്ന് പറഞ്ഞയക്കുന്ന രീതിയുണ്ട്. ബ്രെയിൻ ഡ്രെയിൻ കേരളത്തിൽ നിന്ന് എത്രമാത്രമെന്ന് താങ്കൾക്ക് അറിയില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇതുപോലെ പ്രതികരിക്കേണ്ടി വരുന്നത്. അപ്പൊ ഈ സംഘടനകളെല്ലാം കൂടി ഇവര് എനിക്കറിയേണ്ടത് ഇത്രയേ ഉള്ളൂ. അതായത് താങ്കൾ ഇവര് ഇത്രയും കാലം പറഞ്ഞതിനെതിരെ താങ്കളുടെ സംഘടന ഒരു പ്രതിഷേധ കുറിപ്പ് ഇറക്കിയിട്ടുണ്ടോ എന്ന് മാത്രമാണ് എനിക്ക് അറിയേണ്ടത്. അത് നമുക്ക് ഷോർട്ടായിട്ട് പറഞ്ഞാൽ മതി. സാർ ഉണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ അറിയാം. ഇല്ല, അത് ഇവിടുന്ന് വരുന്നില്ല. ഇത് ഒരു കോണ്ടെക്സ്റ്റിൽ അത് വരില്ല. അത് വരുന്നത് എനിക്ക് അത്ര മാത്രമേ അറിയണ്ടൂ സാർ. കാരണം എന്താ അറിയോ, നിങ്ങൾക്ക് ഇപ്പൊ പിണറായി വിജയന് അറിയില്ലല്ലോ. ഇപ്പൊ പിണറായി വിജയന് അംബാനിയുടെ ഏതൊക്കെ എഴുതിയിട്ടുണ്ട്, ഏതൊക്കെ റൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടോ എഴുതിയില്ല എന്നുള്ള കണക്കൊന്നും വെച്ചിട്ടല്ലല്ലോ പിണറായി വിജയൻ ഒരു പ്രസംഗത്തിൽ സംസാരിക്കുക. എത്ര കണക്ക് എന്താണ് എമൗണ്ട് എന്ന് പറഞ്ഞല്ലോ ബാലഗോപാലായാലും ശരി, MA ബേബി ആയാലും ശരി, ഇവരൊക്കെ സംസാരിക്കുന്ന അങ്ങനെയല്ലല്ലോ. പക്ഷെ നിരവധി അങ്ങനെ ഒരു സംഘടന, താങ്കളുടെ സംഘടന അങ്ങനെ ബാങ്കിന്റെ സംഘടനയല്ലേ? അപ്പോൾ ഒരു ബാങ്കിനെ ഇന്ത്യൻ പബ്ലിക് സെക്ടർ ബാങ്ക്സിനെ അധിക്ഷേപിക്കുകയല്ലേ? ഇത്ര പോലെ പാവങ്ങളെ ചതിക്കുകയല്ലേ ഈ പ്രസ്താവനകൾ കൊണ്ട് ചെയ്യുന്നത്? സാധാരണക്കാരന്റെ പണം കൊണ്ടിട്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ഒരു നേതാവ്, കമ്മ്യൂണിസ്റ്റ് നേതാവ് പറയുന്നത് അദാനിക്കും അംബാനിക്കും കോടികൾ എഴുതി തള്ളി എന്ന് പറയുമ്പോൾ ഈ ജനങ്ങളെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? അതിനെതിരെ ഒരു സംഘടന, ഒരു തൊഴിലാളി സംഘടന പ്രതിഷേധിക്കുന്നില്ല എങ്കിൽ അതിന് രാഷ്ട്രീയമുണ്ട്. അതിൽ ഇല്ലെന്ന് നിങ്ങൾ എത്ര പറഞ്ഞാൽ സാർ പറയൂ. സംസാരിച്ചു, ഞാൻ കേട്ടു. അപ്പൊ ഞാൻ ഫോൺ വെക്കാണ്, നിങ്ങൾ അത് പറഞ്ഞോളൂ. എന്താ വെച്ചാൽ അഭിപ്രായം നിങ്ങൾക്ക് പറയാം, എന്റെ അഭിപ്രായം എനിക്കും പറയാം. വളരെ നന്ദി.